Hi. Wonders Capsule ke vinna swagatham. Christmas chair nirnu nikkana oru Liverpool Christmas Market ilkana innu njangal ningale kondu varunathu. Ivrutha kaatchal kaanam. Christmas market is one of the वाला रे पुरातन वाइटलो रे कंसेप्ट है 1400s लाने इधर स्टार्टेड ऑफिशियली Dresden वरना सलम जर्मनी ला देना ना पर इन्हें आद्यत्ते ऑफिशियल क्रिसमस मार्केट अने मुंबई डार्नो ना ना वेरी पर इन्हें वैसा देरो दिसंबर मार्केट बोले यार ना अधिनेत चीज़ अवर इन्हें पदक्के अदर जर्मन स्पीकिंग एरियास ला अदर पॉपुलर आई पदक्के पदक्के अदर यूरोप ले मुल्लन पॉपुलर आई इपा देरो எல்லா ராஜ்யத்தும் நல்ல போல கிறிஸ்மஸ் மார்க்கெட்ஸ் நமக்கு காணாம் அடிபொலி வியூ ஆன் ட்டோ அப்படினா மூணு நமக்கு ஒரு விதம் மார்க்கெட் முழுவதும் காணாம் அடிபொலி செயின்ட் ஜார்ஜஸ் ஹாலின்ட முன்பில் இதான வியூ Marshmallows. പിന്നെ ഫഡ്ജസ് ഉണ്ട് പേരറിയാത്ത കുറേ സാധനങ്ങൾ ഇവിടെ കാണാനുണ്ട് ലിവർപൂളിനെ സംബന്ധിച്ച സാധനങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് വാട്ടർ ഫ്രണ്ട് അതേമാതിരി എവർട്ടൺ ഫുട്ബോൾ ക്ലബ് ലിവർപൂൾ ഫുട്ബോൾ ക്ലബ് അതിൻ്റെ കാര്യങ്ങൾ അപ്പോൾ ഈ മാർക്കറ്റിൽ വെറും കമേഴ്ഷ്യലല്ല ഇവിടുത്തെ തന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ ടാലൻസിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളും അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആർട്ട് വർക്ക്സ് ആണ് അതൊക്കെ വീഗൻ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് ഇതും എന്തോ ഒരു മുഖ്യ എന്തോ ആണ് ഐറിഷ് ക്രീം സിറപ്പിൻ്റെ സ്വാദൊക്കെയാണ് തോന്നുന്നത് നോട്ട് ബാഡ് ഇവിടെ ഒരു ഷോപ്പിൽ മെയിനായിട്ട് സ്കാർഫ്സ് പിന്നെ തൊപ്പി ഗ്ലൗസ് വുലൻ ഐറ്റംസൊക്കെയാണ് നല്ല കളർഫുൾ ഇവിടെ ക്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ള ക്യാപ്സും ഒക്കെ കാണാനുണ്ട് അപ്പോ ഇത് ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്ക് ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ് ഇതൊരു കാൻഡിൽസ് ഷോപ്പാണ് വേറെ വേറെ സെൻസും I'm going to say this box here is only 25, so you can have two candles and a hand cream. For 25. Balaclava, I'm not sure if I'm going to get it. In England, this
ക്രിസ്മസ് മാർക്കറ്റിൻ്റെ കൺസെപ്റ്റ് കമ്പാരിറ്റീവ്ലി ന്യൂ ആണെന്ന് പറയാം. കാരണം 1980s ഇത് ഇവിടെ പോപ്പുലർ അല്ലെങ്കിൽ തുടങ്ങിയത്. ലിങ്കൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് ആദ്യം തുടങ്ങിയത്. എനിക്കൊണ്ട് ഈ കൺസ്യൂമറിസം ഒക്കെ തുടങ്ങിയ ആ കാലഘട്ടത്താവും ക്രിസ്മസ് മാർക്കറ്റ് തുടങ്ങിയത്, പോപ്പുലറായത്. പിന്നെ അത് മാഞ്ചസ്റ്റർ, ബിർമിംഗ്ഹാം, ലണ്ടൻ, ലിവർപൂളിൽ 2006 ആദ്യത്തെ ക്രിസ്മസ് മാർക്കറ്റ്. ഇപ്പോൾ പിന്നെ ഒരുവിധം എല്ലായിടത്തും ക്രിസ്മസ് മാർക്കറ്റ്സ്, ഒരുവിധം എല്ലാ ടൗൺസിലും ക്രിസ്മസ് ഒഫീഷ്യൽ ക്രിസ്മസ് മാർക്കറ്റ്സ് ഉണ്ട്. അത് അവിടുത്തേതായ കൗൺസിൽസാണ് അത് നടത്തുന്നത്. ഇന്നിപ്പോൾ അതൊരു ഭയങ്കര പോപ്പുലറാണ്. ആൾക്കാർ വരുന്നു, കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഡ്രിങ്ക്സ്, പാട്ട്, ഡാൻസ്, ഒരു ഗെറ്റ് ടുഗദറാണ്. സാധനങ്ങൾ, ഹോം മെയ്ഡ് സാധനങ്ങൾ മേടിക്കാനും വിൽക്കാനും വാങ്ങാനും ആൾക്കാർ അതിനുവേണ്ടി വരുന്നുണ്ട്. ചോക്ലേറ്റ് പ്രാന്തന്മാർക്ക് അല്ലെങ്കിൽ പ്രാന്തികൾക്ക് സന്തോഷമാവും കണ്ടാൽ തന്നെ. മിക്കവാറും അല്ലാതെ ഹോം മെയ്ഡ് സാധനങ്ങളാവും, അല്ലാതെ വലിയ വലിയ ബ്രാൻഡഡ് സാധനങ്ങളൊന്നും ആണ് തോന്നുന്നില്ല. വാക്കൂൺസാണ്, വാക്കിൾ മേക്കറാണ്. വെറുതെ ഒരു ഔട്ടിങ്ങിനാണെങ്കിലും നമുക്ക് നല്ല രസമായിട്ട് ഒരു സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയാണ്. ഇതൊരു ഹീറ്റഡ് കോഡാണ്. നല്ല തണുപ്പുള്ള ദിവസം വന്നാൽ അതിനുള്ളിലിരിക്കാൻ നല്ല സുഖമാവും. ലിവർപൂളിൽ ഇത് ക്രിസ്മസ് മാർക്കറ്റ് 2006 ഒഫീഷ്യലായി തുടങ്ങിയത്. അതുവരെ പറഞ്ഞ പോലെ കുറേ ക്രിസ്മസ് ഡിസംബർ മാർക്കറ്റ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഒഫീഷ്യലായിട്ട് 2006. അപ്പോൾ ഒരു 13 വർഷമായിട്ടുള്ളൂ അത് നടക്കുന്ന സ്ഥലം. ലിവർപൂൾ ഏറ്റവും ഐതിഹാസികമായിട്ടുള്ള ഒരു സ്ഥലമാണ്. സെൻറ് ജോർജസ് ഹാളിൻ്റെ മുമ്പിലുള്ള ഒരു ഏരിയയാണ് സെൻറ് ജോർജസ് പ്ലാറ്റോ. നിങ്ങൾ ഞങ്ങളുടെ ഒരു പഴയൊരു എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും, സെൻറ് ജോർജസ് ഹാൾ. കണ്ടിട്ടില്ലെങ്കിൽ ആ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാം. ലിവർപൂളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നടക്കുന്ന ഒരു സ്ഥലമാണ് സെൻറ് ജോർജസ് ഹാൾ. അതിൻ്റെ മുമ്പിലുള്ള ഏരിയയിലാണ് ഈ മാർക്കറ്റ് നടക്കുന്നത്. സ്റ്റോൾസൊക്കെ ഈ ക്രിസ്മസ് മാർക്കറ്റിൻ്റെ ഒരു ഹൈലൈറ്റാണ്. നല്ല കളർഫുള്ളായിട്ട് ഇത്രയും കൂടി ഇരുട്ടാവുമ്പോൾ നല്ല ലൈറ്റ്സ് ഒക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാവും കാണാൻ. അപ്പോൾ ക്രിസ്മസ് മാർക്കറ്റിൽ വന്നിട്ട് നീ ഒന്നും കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ലൈനിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ മുകളിലിട്ട സാധനങ്ങൾ എങ്ങനെയാ അവര്? അതൊക്കെ ടോപ്പിംഗ്. Yeah, can I have one with mustard flavor? പൊങ്ങി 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 അവിടെ ഫ്രൈ ഉണ്ടാവുണ്ട്. നമ്മൾ ഫ്രൈസ് വിത്ത് മസ്റ്റർഡ് ഫ്ലേവറാണ് വാങ്ങിയിരിക്കുന്നത്. 4 pounds അതിൻ്റെ വില. എങ്ങനെയുണ്ട് ചൂട്? സ്വാദുണ്ടോ?
ഈ മസ്റ്റേർഡ് ഫ്ലേവർ ഭയങ്കര പുളിയാ, പുളിയാ. അത് മൈൽഡ്ലി സ്പൈസി എന്നാണ്. അപ്പൊ ഇവിടുത്തെ മൈൽഡ്ലി എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊന്നും ഒരു സ്പൈസും ആവില്ല. എനിവേ കമ്മല്, നെക്ലസ് ഒക്കെ ഹാൻഡ് മെയ്ഡ് ആവുണ്ടല്ലേ. ഓരോ പല ഐറ്റംസും ഉണ്ടല്ലോ ഇവിടെ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്. ഈ ഷോപ്പിൽ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ ഉള്ള സാധനങ്ങളാണ് അതൊക്കെ. ഫേവറേറ്റ് സാധനമാണ് എവിടെ പോയാലും ഹോട്ട് ചോക്ലേറ്റ്. തിരക്കായിരുന്നു കേട്ടോ, കൊറേ ആൾക്കാരും കുട്ടികളും. ഇനിയാണ് തിരക്ക് കൂടാൻ പോണത്. ഞങ്ങള് പക്ഷെ നല്ല തണുപ്പായി. ലിവർപൂളിന്റെ കളി പോലും നടക്കുന്നുണ്ട്, എന്നിട്ടാണ് തിരക്ക്. അതെ. അപ്പോ ഈ എപ്പിസോഡ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടായിച്ചാൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്യാ. അതെ. Happy Christmas!